ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 14 ശ്ലോകം 8. ശതവർഷമത വിദീത്യസോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപികാന്ത ഇതകൃത് ത്വജ്ജനനോത്സുകോന്യവാൾസീത്. ശതവർഷമത വിദീത്യസോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപികാന്ത ഹിതകൃത്വജ്ജനനോത്സുകോന്യവാസീത്. അത സഹ അയം അനന്തരം ആ കർദമൻ ശതവർഷം വ്യതീത്യ 100 സംവത്സരം, അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ദേവഹൂതിയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രിയതമയുടെ ഇഷ്ടത്തിനായിട്ട് നിർമ്മിച്ച വിമാനത്തിൽ അനേക ദിവ്യനാരീ പരിവൃതനായിട്ട് കർദമനും ദേവഹൂതിയും ദിവ്യഭൂമികളിലൊക്കെ ക്രീഡിച്ചു. അങ്ങനെ 100 സംവത്സരം ക്രീഡാസുഖങ്ങൾ അനുഭവിച്ച ശേഷം, അതാണ് ശതവർഷം വ്യതീത്യ, 100 സംവത്സരം ക്രീഡാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ധന്യരൂപാഹ നവകന്യാഹ, സുന്ദരിമാരായ 9 പുത്രിമാരെ സമവാപ്യ ലഭിച്ചിട്ട് വനയാന സമുദ്യത അഭി, തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയിട്ടും കാന്താഹിതകൃത്, ദേവഹൂതിയുടെ ഹിതം നോക്കുന്നവനായി ത്വജ്ജനനോത്സുക, നിന്തിരുവടിയുടെ ജനനത്തിൽ താല്പര്യത്തോടുകൂടി ജ്ഞവാത്സീത്, ഗൃഹത്തിൽ തന്നെ വസിച്ചു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കർദമ പ്രജാപതിയുടെ അടുത്തേക്ക് 9 പുത്രിമാർക്ക് ശേഷം ഞാൻ തന്നെ അവിടേക്ക് മകനായിട്ട് ജനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മഹാനായ കപില മഹർഷിയുടെ ജനനത്തിന് വേണ്ടിയിട്ട്. കാരണം തൻ്റെ അമ്മയായ ദേവഹൂതിക്ക് ഭഗവാൻ നൽകുന്ന ഉപദേശമാണ് പ്രസിദ്ധമായിട്ടുള്ള കപിലോപദേശം. ആ കപിലോപദേശത്തിനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ കാന്താഹിതകൃത്ത് പറഞ്ഞിരിക്കുന്നത്. പുത്രിമാരുടെ വിവാഹാദി കാര്യങ്ങളും ഒരു പുത്രൻ്റെ ജനനവും ഭാവിയിൽ ആ പുത്രൻ ദേവഹൂതിക്ക് നൽകാനിടയുള്ള തത്വോപദേശവും സൂചിപ്പിച്ചിരിക്കുന്നു. അനന്തരം ആ കർദമൻ 100 സംവത്സരം ക്രീഡാസുഖങ്ങൾ അനുഭവിച്ച ശേഷം സുന്ദരിമാരായ 9 പുത്രിമാരെ ലഭിച്ചിട്ട് തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയിട്ടും ദേവഹൂതിയുടെ ഹിതം നോക്കുന്നവനായി നിന്തിരുവടിയുടെ ജനനത്തിൽ താല്പര്യത്തോടുകൂടി ഗൃഹത്തിൽ തന്നെ താമസിച്ചു. ശതവർഷമത വിദീത്യസോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപികാന്ത ഇതകൃത്വജ്ജനനോത്സുകോന്യവാസീത്. ത്വജ്ജനനോത്സുക, നിന്തിരുവടിയുടെ ജനനത്തിൽ താല്പര്യത്തോടുകൂടി ന്യവാസീത്, ഗൃഹത്തിൽ തന്നെ താമസിച്ചു. ശതവർഷമത വിദീത്യസോയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപികാന്ത ഇതകൃത്വജ്ജനനോത്സുകോന്യവാസീത്. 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.